ഇന്നലെ നടന്ന ബിഗ് ബോസ് ഹൗസിൽ ജാസ്മിൻ സംസാരിച്ച വാക്കുകൾ വളരെ മോശമായ രീതിയിലാണ് സംസാരിക്കുന്നത്. ഡോക്ടർ റോബിൻ എത്രത്തോളം പ്രകോപിതം ആയാൽ പോലും പക്ഷേ വേർഡ്സ് വളരെ കൺട്രോൾഡാണ് സംസാരിക്കുന്നത്. എന്നാലും നമ്മളെ ഒരു കുടുംബം ഒരു ടി വിയുടെ മുന്നിലിരിക്കുമ്പോൾ പിള്ളേരുണ്ട്, മുതിർന്നവരുണ്ട്, ലാംഗ്വേജ് നമ്മൾ സംസാരിക്കേണ്ടല്ലോ, നാല് ക്യാമറയുടെ മുന്നിലാണ് സംസാരിക്കുന്നത്, ആ ബോധം കൂടെ ഇല്ലാതെയാണ് വളരെ മോശമായ വേർഡ്സാണ് യൂസ് ചെയ്യുന്നത്. നോട്ട് ഓൺലി അവിടെ ബാത്റൂമിൽ പോലും സ്വന്തം നിലനിർ മറന്ന് പേരൻസിനെ പോലും വിളിച്ച് ഒരു മോശം വളരെ മോശമായത് വിളിക്കുന്നത്. എന്നോട് വിഷയം സംസാരിച്ചില്ല, ഞാൻ വീണ്ടും ചോദിച്ചത് ആരെങ്കിലും പോയിന്റ് ഔട്ട് ചെയ്യുന്നതാണോ എന്ന് ഡോക്ടറോട് ചോദിച്ചു. അപ്പൊ അല്ലെന്ന് പറഞ്ഞു, ഇത് ആരെയും പോയിന്റ് ഔട്ട് ചെയ്യുന്നില്ല, എല്ലാരും ബാധിക്കുന്ന വിഷയമാണ്, എനിക്ക് സംസാരിക്കുന്ന അവസരം തന്നെ. ഞാൻ പറഞ്ഞു ഞങ്ങൾ ബാധിച്ചോട്ടെ, അല്ലാണ്ട് തന്നെ മോർണിംഗ് ആക്ടിവിറ്റി കഴിഞ്ഞതിന് ശേഷം ഞാൻ സംസാരിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് നിങ്ങൾക്ക് പറഞ്ഞിരുന്നു, എന്നോട് വിഷയം സംസാരിച്ചില്ല, ഞാൻ വീണ്ടും ചോദിച്ചത് ആരെങ്കിലും പോയിന്റ് ഔട്ട് ചെയ്യുന്നതാണോ എന്ന് ഡോക്ടറോട്. അപ്പൊ അല്ലെന്ന് പറഞ്ഞു, ഇത് ആരെയും പോയിന്റ് ഔട്ട് ചെയ്യുന്നില്ല, എല്ലാരും ബാധിക്കുന്ന വിഷയമാണ്, എനിക്ക് സംസാരിക്കുന്ന അവസരം തന്നെ. ഞാൻ പറഞ്ഞു ഞങ്ങൾ ബാധിച്ചോട്ടെ, അല്ലാണ്ട് തന്നെ മോർണിംഗ് ആക്ടിവിറ്റി കഴിഞ്ഞതിന് ശേഷം ഞാൻ സംസാരിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് നിങ്ങൾക്ക് പറ്റിയാണെന്ന് പറഞ്ഞിരുന്നു. നോമിനേഷൻ സംബന്ധമായി പുള്ളിയോട് ആരോ ഡിസ്കസ് ചെയ്ത കാര്യം ഒരു കാര്യം ഇവിടെ പറയണം എന്ന് തോന്നി. ഇപ്പൊ നോമിനേറ്റ് ചെയ്ത കാര്യമല്ല, നോമിനേഷൻ സംബന്ധം ആരെ നോമിനേറ്റ് ചെയ്തോ ടാർഗറ്റ് ഒന്നും പറയത്തില്ല, പക്ഷെ നടന്ന ഒരു കാര്യം എനിക്ക് പറയണം. നടന്ന ഒരു കാര്യം പുള്ളി അറിഞ്ഞു, നമുക്ക് വെറുതെ ഒരു ഇറിറ്റേഷനോ മാനസികമായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടാകും. ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും വേണ്ടിയുള്ള ഫസ്റ്റ് ഓഫ് ഓൾ, ഐ ഡോണ്ട് ഇവൻ നോ എന്താണ് ഇയാൾ പറയാൻ പോകുന്നത്. ഇയാളിപ്പോ പിച്ച് ഇവിടെ എന്താണോ പറയാൻ പോകുന്നത് അയാൾക്ക് വേണ്ടി മാത്രമുള്ള സംഭവമായിരിക്കും. മനസ്സിലായോ? നോമിനേഷൻ സംബന്ധിച്ച് അതായത് ഇയാളെ ഭാഗത്തുനിന്നുണ്ടായ എന്തോ ഇയാൾക്കുള്ള എക്സ്പ്ലനേഷൻ അങ്ങനത്തെ വിഷയമല്ല എന്ന് എന്റെ അടുത്ത് ഉറപ്പുവരുന്നില്ല. പക്ഷെ ഇവിടുത്തെ എന്തോ ഗ്രൂപ്പിസവും അങ്ങനെ എന്തോ കാര്യമാണ്. ഇത് ആർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്? നമുക്ക് വേണ്ടിയിട്ടല്ല. ഇറ്റ് ഷുഡ് ബി